ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു എൻറ്റെummichide രുചിക്കൂട്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് എൻറ്റെummichide സ്പെഷ്യൽ രുചിക്കൂട്ട് റെസിപ്പിയായ ക്രഞ്ചി ബീഫിൻ്റെ റെസിപ്പിയാണ്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ ഡിഷാണ്. പാർട്ടിക്കൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ റെസിപ്പി കൂടിയാണ് ഈ ക്രഞ്ചി ബീഫിൻ്റെ റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്യണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻറ്റെummichide രുചിക്കൂട്ട് എന്ന ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടി വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കും. എങ്കിൽ ഈ സൂപ്പർ ടേസ്റ്റി ക്രഞ്ചി ബീഫിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇതിനായി 1/2 കിലോ ബീഫിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും ചേർത്ത് ഹാഫ് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചതച്ച മല്ലിയിലയും 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് പീസസ് ഫ്രൈ ചെയ്യാം. ഇതിനായി പാൻ ചൂടായി വരുമ്പോൾ 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ല ജീരകവും 1 ടേബിൾ സ്പൂൺ ഉലുവയും കൂടിയിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് പീസസ് എല്ലാം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ബീഫ് അവിടെ ഇരുന്ന് ഫ്രൈ ആകട്ടെ. ഇനി വേറൊരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് ലോ ഫ്ലെയിമിലിട്ട് തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് ചേർക്കാം. എള്ള് ഇങ്ങനെ പൊട്ടിത്തുടങ്ങും. അതാണിത് കുക്കായതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ ഈ മിക്സ് എടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതേ പാനിൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് 2 സവാള അരിഞ്ഞത് നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ റോസ്റ്റ് ചെയ്തെടുക്കാം. സവാള ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബീഫ് പീസസും നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങയുടെയും വെള്ള എള്ളിൻ്റെയും മിക്സും കൂടി ചേർത്ത് റോസ്റ്റ് ചെയ്യാം. ഇതിലേക്ക് 1 പിഞ്ച് ഏലക്കാപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ മീതെ കുറച്ച് മല്ലിയിലയും കൂടി തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ക്രഞ്ചി ബീഫ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്.
എന്നിട്ട് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ക്രഞ്ചി ബീഫ് സെർവ് ചെയ്യാം. വളരെ വളരെ രുചികരമായ എൻ്റെ ഉമ്മച്ചിയുടെ സ്പെഷ്യൽ രുചിക്കൂട്ട് റെസിപ്പിയായ ക്രിസ്പി ആൻഡ് ക്രഞ്ചി ബീഫ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ കൂട്ടുകാരെ, മിസ് ചെയ്തേക്കരുത്. അത്ര ടേസ്റ്റിയാണ് ഈ ക്രഞ്ചി ബീഫ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അയക്കാൻ മറക്കരുത്. ഈ ക്രഞ്ചി ബീഫിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കും കൂടി ഷെയർ ചെയ്യൂ. എൻ്റെ ഉമ്മച്ചിയുടെ രുചിക്കൂട്ട് എന്ന ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യൂ, പ്രീവിയസ് വീഡിയോസൊക്കെ കാണൂ. ഇനിയും ഇതുപോലൊരു ഉഗ്രൻ ഡിഷുമായി വരുന്നത് വരേക്കും ബൈ ഫ്രണ്ട്സ്.